ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ. സോ ഇന്നത്തെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മളിതാ പിസ്താഷ്യൂ കുനാഫ ചോക്ലേറ്റ് അൺബോക്സ് ചെയ്യാൻ പോവാണ്. സോ ഇത് മിനി വേർഷൻ ഫേക്കാണ് കേട്ടോ. അത് ഞാനിവിടെ ബക്കാലയിൽ പോയപ്പോൾ വാങ്ങിയതാണ്. ബക്കാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഈ പച്ചക്കറി കടയൊക്കെ പോകില്ലേ, നമ്മൾ ജസ്റ്റ് ഈ പഞ്ചസാരയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി ചെറിയൊരു തട്ടിപ്പ് വരുത്ത പച്ചക്കറി കട. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈപ്പ് കടയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ കയറി കഴിഞ്ഞാൽ ലുലുമാൾ വരുത്ത ലൈറ്റും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് വാങ്ങിയതാണ്. എന്താവുന്നാവോ അതുപോലെ എഴുതിയ ഈ മുകളിൽ എഴുതിയ ഡെക്കറേഷനൊക്കെ ഉണ്ടാവുമാവോ. അങ്ങനെ നമ്മളിതാ ഇത് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് സാഹസികമായിട്ട്. ഇതിൻ്റെ പാക്കേജിങ് എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. പിന്നെ അവിടെ ദുബായ് ചോക്ലേറ്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സോ അതാണ് സംഭവം. സ്മെല്ലൊക്കെ അടിപൊളിയായിരുന്നു. ഇതാ കണ്ട സെറ്റ് സംഭവമായിരുന്നു. ഞാൻ അപ്പോൾ ഒരു സ്ലോ മോഷൻ ഈറ്റിംഗ് വീഡിയോ അയച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്കിതാ ഇതിൻ്റെ ഈ ഉള്ളത്തെ ആ സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇതാ ഫൈനലി നമ്മൾ കഴിക്കാൻ പോവുകയാണ്. കഴിച്ചപ്പോൾ എനിക്ക് നല്ല പോലെ ഇഷ്ടമായി. നമ്മൾ വലുത് വാങ്ങിയില്ലേ, അതിൻ്റെ ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ ഫേക്കാണെന്ന്. അപ്പോൾ ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, പക്ഷെ നല്ല സാധനം അടിപൊളിയാണ് കേട്ടോ. കൂടാതെ അപ്പോൾ ഇതിലേതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായി വെച്ച് കഴിഞ്ഞാൽ, കൂടുതലൊന്നും ഇഷ്ടമായിട്ടില്ല, രണ്ടും കൂടുതൽ ഇഷ്ടമായിട്ടില്ല. രണ്ടും ഓക്കെ ആയിരുന്നു. പക്ഷെ പിന്നെയും ഓക്കെ തോന്നിയത് ഈ ഫേക്ക് വണ്ണാണ്. ഓക്കെ ആയിട്ട് തോന്നിയത് എനിക്ക് ഈ ഫേക്ക് വൺ, മിനി ഫേക്ക് വണ്ണാണ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ, സി യു.